ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് HTC 616ൻ്റെ ഓൺ ഓഫ് സ്വിച്ച് വോളിയം കീസ് ജമ്പർ വേസ് ആണ്. എങ്ങനെയാണ് നമ്മൾ ഇത് റിപ്പയർ ചെയ്തെടുക്കുക, എങ്ങനെ ജമ്പർ കൊടുക്കുക എന്നൊക്കെയാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഈ ഫോൺ എങ്ങനെ അഴിക്കും എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ആ കാർഡ് രൂപത്തിൽ വരുന്നതിൽ ഞെക്കിയാൽ നിങ്ങൾ ആ വീഡിയോയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. ഇത് രണ്ടും വോളിയം കീസാണ്. അപ്പോൾ ഇത് സാധാരണ കംപ്ലൈൻറ്റ് വരാറുള്ളതാണ്. ഇത് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ ഇത് രണ്ടെണ്ണമാണുള്ളത്. ഇതിൻ്റെ അകത്തെ പോയിൻ്റ് നേരെ കയറുന്നത് ഈ കണക്ഷനുകളിലേക്കാണ് കയറുന്നത്. ഇവിടെ 5 കണക്ഷനുണ്ട്. 1 2 3 4 5. ഈ 5 കണക്ഷനിൽ മുകളിൽ നിന്ന് തൊട്ട് എത്രാമത്തെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ അകത്തെ കണക്ഷൻ ഈ മുകളിൽ നിന്ന് 4ാമത്തെ കണക്ഷനിലാണ് കയറുന്നത്. ഒടുവിൽ നിന്ന് ഏറ്റവും ഒടുവിലത്തെ തന്നെ മുകളിലത്തെ കണക്ഷനിലേക്കാണ് അകത്തെ കണക്ഷൻ കയറുന്നത്. പുറത്തെ കണക്ഷൻ കയറുന്നത് ഏറ്റവും ഒടുവിലത്തേതിലേക്കാണ്, അതായത് 5ാമത്തെ കണക്ഷനിലേക്കാണ്. ഈ 2 കണക്ഷൻ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെ ഇനി വോളിയം മൈനസ് പ്ലസ് പറയാം. വോളിയം മൈനസ് കയറുന്നത് അതിൻ്റെ സെൻറ്ററിലെ പിന്ന് കയറുന്നത് ഇവിടുന്ന് മുകളിൽ നിന്ന് 3ാമത്തെ പിന്നിലേക്കാണ്. മുകളിൽ നിന്ന് 3ാമത്തെ പിന്നിലേക്കാണ് സെൻറ്ററിലെ കണക്ഷൻ കയറുന്നത്. ഇതിൻ്റെ പുറത്തെ കണക്ഷൻ കയറുന്നത് മുകളിൽ നിന്ന് 2ാമത്തെ കണക്ഷനിലേക്കാണ്. പിന്നെ ഇത് വോളിയം പ്ലസ് ആണ്. പ്ലസ് അകത്തെ കണക്ഷൻ കയറുന്നത് ഏറ്റവും ഫസ്റ്റ് ലൈനിലേക്കാണ്, ഫസ്റ്റ് കണക്ഷനിലേക്കാണ് കയറുന്നത്. പുറത്തെ കണക്ഷൻ കയറുന്നത് ഈ 2ാമത്തെ ലൈനിലേക്കാണ്, മുകളിൽ നിന്ന് 2ാമത്തെ ലൈനിലേക്കാണ്. അപ്പോൾ വന്നിട്ട് ഇതിൻ്റെ ഈ വോളിയം കീയുടെ പുറത്തെ കണക്ഷൻ രണ്ടും ഒന്നാണ്. ഇത് രണ്ടും ഷോർട്ടാണ്. അത് വന്നിച്ച് 2ാമത്തെ കണക്ഷനിലേക്കാണ് കയറുന്നത്, മുകളിൽ നിന്ന് 2ാമത്തെ കണക്ഷനിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ബേസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.